പ്രസംഗിക്കാനുള്ളതാ. അത് പാളിന്ന് വെച്ചാ എനിക്ക് പ്രഭാകർ അണ്ടിക്കോടിന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ലേട്ടാ. പ്രസംഗം ഞാൻ കലക്കൂടോ. ഹലോ ഹൈദരാബാദ്. എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ? അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ఇలాంటి ఒక పెద్ద క్రౌడ్ పెద్ద స్టేజ్ నా లైఫ్ లో ఫస్ట్ టైం ఇది. മലയാളിയാ? നിനക്ക് ഹിന്ദിയൊക്കെ അറിയോ? അറിയോന്നോ? നീ എന്റെ വില കളല്ലേ. ചോർന്നോ മുझे. యాక్చువల్లీ ఇది నేను డ్రీమ్ చేసుకున్నాను ముందు, బట్ ఇట్ హ్యాపెండ్. ఇట్స్ బికాస్ ఆఫ్ కింగ్డమ్. ആദ്യം ഒന്ന് പാളിയെങ്കിലും ഇന്നിക്കാറി പിരിത്തോള് കേട്ടാ. ఐ యామ్ ఫ్రమ్ కేరళ. నా పేరు వెంకటేష్ అండ్ యు గైస్ క్యాన్ కాల్ మీ వెంకీ. ఓకే? ഈ മഹി ആള് ഭയങ്കരനാ. കാലെടുത്ത് കുത്തിയപ്പോ തന്നെ വീട്ടിലെ പെൺപടയെ മുഴുവൻ കയ്യിലെടുത്തു. ఐ జస్ట్ వాంట్ మై సెల్ఫ్ టు బి ఎ హీరో. అందుకే నేను బియర్డ్ అన్ని డ్రీమ్ చేసి ఈడ వచ్చాను. సో డైరెక్టర్స్ అండ్ ప్రొడ్యూసర్స్ అవుట్ దేర్, ప్లీజ్ డూ కన్సిడర్ మీ. నేనే ఈ మూవీలో డబ్ చేసా. మూవీ చూడండి. ఆఫ్టర్ మై తలైవర్ డైలాగ్ ఐ విల్ పుట్ మై BGM which Anirudh will score for this film and I'm done. Happy dude. ഇന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ്. ഇതാ പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞ ഒരുത്ത മുകളിലുണ്ടെന്ന്. Guys, తెలుగు ఇండస్ట్రీలో వచ్చాను. నన్ను బాగా చూడండి ప్లీజ్. I want to be a star. I just want to be a star. That's all. Thank you. Thank you. അറിവുണ്ട്, ആൾബലുണ്ട്, ശോഭിക്കും അല്ലേ? അത് സംശയമില്ല. ദോഷം പറയരുതല്ലോ.